ഹലോ ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ഫ്രോക്സ്. ഇന്ന് നമ്മുടെ മെഷീൻ്റെ സാധാരണ മെഷീനാണിത്. മെഷീൻ്റെ നീഡിൽ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് എന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നീഡിൽ നമുക്ക് സാധാരണ ഒടിഞ്ഞു പോകാറുണ്ട്. ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ എപ്പോഴും ഒടിഞ്ഞു പോകാറുണ്ട്. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സ്റ്റോൺ വർക്കോ അങ്ങനെയുള്ള തുണിയൊക്കെ വെച്ച് തയ്ക്കുമ്പോൾ ഇതിൻ്റെ അറ്റം പൊട്ടിപ്പോവാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നീഡിൽ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത് നീഡിൽ കറക്റ്റായിട്ട് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നീഡിൽ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നീഡിൽ ഇതുപോലെ ഉയർത്തി വെക്കുക. കണ്ടോ, നമ്മൾ മാക്സിമം ഇത്രയുമേ നീഡിൽ ഉയർത്താൻ പറ്റുള്ളൂ. ഇനി ഇത് താഴേക്കാണ് വരുന്നത്. അപ്പം മാക്സിമം ഉയർത്തി വെക്കുക. എത്രയധികം ഉയർത്തി വെക്കാൻ പറ്റുമോ അത്രയും ഇതേ കണ്ടോ ഉയർത്തി വെക്കുക. ഇനി നമ്മളിതേ ഒരു ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു തുണിയോ ഇതുപോലൊരു തുണി കഷ്ണമോ അല്ലെങ്കിൽ ഒരു പേപ്പർ കഷ്ണമോ ഇവിടെ വെക്കുക. കാരണം ഈ സൂചി നമ്മൾ ഊരി എടുക്കുന്ന വഴിക്ക് കയ്യിൽ നിന്നെങ്ങാനും വഴുതി താഴേക്ക് പോയാൽ ഇതിൻ്റെ അടിയിലൊരു ഹോളുണ്ട്. ഈ ഹോളിലേക്ക് ചിലപ്പോൾ പോകും. അതപ്പോൾ കൂടുതൽ കോംപ്ലിക്കേഷൻ ആവും. അതിനാണ് ഞാൻ ഇങ്ങനെ ഒരു തുണി വെക്കാനായിട്ട് പറഞ്ഞത്. അങ്ങനെയല്ല, നന്നായിട്ട് തന്നെ ചെയ്യാമെന്നുള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് ഈ സൂചി അഴിച്ചെടുക്കാം. ഇതിപ്പോൾ എൻ്റെ സൂചിക്ക് ഒടിവൊന്നും ഇല്ല കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഴിച്ചെടുക്കുന്നതാണ്. എന്നിട്ട് ഇത് തന്നെയാണ് ഞാൻ റീപ്ലേസ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സ്ക്രൂ ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവറും നമുക്ക് വേണം ഇത് അഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് മെഷീൻ വാങ്ങുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. മെഷീൻ്റെ മിക്ക പാർട്സും ഒക്കെ അഴിക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവറും പിന്നെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവറും കൂടി അവർ തരുന്നുണ്ട്. അപ്പോൾ ഇല്ലാത്തവർ ഇതുപോലെ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചോളൂ. ഇപ്പോൾ പഴയ മെഷീനൊക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഇതുപോലെ കിട്ടത്തില്ല. എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ സ്ലോട്ട് ഉണ്ട് കണ്ടോ ഈ സ്ക്രൂവിന്. അപ്പോൾ ഈ സ്ലോട്ടിലേക്ക് കടത്തിയിട്ട് അതിങ്ങനെ മെല്ലെ റിലീസ് ചെയ്യുക. അപ്പോൾ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു തുണി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ഈ നീഡിലേലൊന്ന് പിടിച്ചോണം ഇങ്ങനെ കേട്ടോ. അപ്പോൾ തുണി വെച്ചിട്ടുണ്ടെങ്കിലും ഈ നീഡിലേലൊന്ന് പിടിക്കുന്നത് നല്ലതാണ്. നീഡിലൊന്ന് പിടിച്ചിട്ട് ഇതിങ്ങനെ മെല്ലെ റിലീസ് ചെയ്യുക. അതെ ഈ സ്ലോട്ടിലേക്ക് ഇതിങ്ങനെ കടത്തിയിട്ട് മെല്ലെ റിലീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ഇതിങ്ങനെ അഴിക്കാതൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഇത്തിരി ടൈറ്റായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ മെല്ലെ ഊരിയാൽ മതി കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ലൂസായി സൂചി ഇങ്ങനെ താഴേക്ക് കണ്ടോ താഴേക്ക് നമ്മൾ ഊരിയെടുത്തു. അതുപോലെ തന്നെ ഈ ക്ലാമ്പും ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഊരി എടുക്കുകയാണ്. സാധാരണ നമ്മൾ നീഡിൽ മാറ്റുമ്പോൾ ഇത് ഇവിടെ തന്നെ അങ്ങ് ടൈറ്റാക്കി വെക്കുകയാണ് പതിവ്. ഇത് കയ്യിലേക്ക് എടുക്കാറില്ല. സ്ഥിരമായിട്ട് ഇടുന്നവരാകുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതറിയാം. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതുകൊണ്ട് ഊരിയെടുക്കുകയാണ്. ഇതും ഊരിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നീഡിലിടുന്ന ആ സ്ലോട്ട് ഇരിക്കുന്നത്. ഇവിടെ കണ്ടോ ഈ ഭാഗത്തായിട്ട് ഒരു ചെറിയ വെട്ട് പോലെയുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഒരു ചെറിയ വെട്ട് പോലെയുണ്ട്. ഈ ഭാഗത്തേക്കാണ് നമ്മൾ നീഡിൽ കടത്തി വെക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നീഡിലൊന്ന് നോക്കാം. ഈ നീഡിലിൻ്റെ കണ്ടോ ഉരുണ്ടാണ് എല്ലാ സൈഡും ഇരിക്കുന്നത്. അതിലൊരു സൈഡ് ഒഴിച്ച് ഈ സൈഡ് മാത്രം പരന്നാണ് ഇരിക്കുന്നത്. കാണാൻ പറ്റുന്നില്ലേ? ഈ സൈഡ് പരന്നാണ് ഇരിക്കുന്നത്. ബാക്കി ഭാഗമെല്ലാം കണ്ടോ റൗണ്ട് ഷേപ്പിൽ ഉരുണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പരന്ന പോർഷൻ ഞാൻ ഈ കാണിച്ചു തന്ന ഈ സ്ലോട്ടിലേക്ക്, ഈ നീഡിൽ ബാറിൻ്റെ ഈ വെട്ട് പോലെയുള്ള ഈ പോർഷനിലേക്ക്, ഈ പരന്ന പോർഷനാണ് ഉള്ളിലേക്ക് കടന്നിരിക്കേണ്ടത്. ഇങ്ങനെ ഇരിക്കണം. ഉരുണ്ട ഭാഗമാണ് പുറമേക്ക് വരേണ്ടത്. ഈ പരന്ന പോർഷനും ഈ വെട്ട് പോലെയുള്ള ഭാഗവും ചേർന്നിരിക്കണം. ഫേസ് ടു ഫേസ് ആയിട്ട് ഇരിക്കണം. ഇങ്ങനെ അല്ലാതെ നമ്മൾ തിരിച്ച് നീഡിലിട്ടാൽ, നീഡിൽ തിരിച്ച് വേണമെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും. ഉരുണ്ട ഭാഗം അകത്ത് പോയാലും ഇത് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ ഇട്ടാൽ നീഡിൽ ഒടിഞ്ഞു പോകും, സ്റ്റിച്ച് ശരിയാവില്ല. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിച്ച് തന്നെ ഇടുക. അതായത് നമ്മുടെ ഈ പരന്ന ഭാഗം ഇതിലേക്ക് ഞാൻ കടത്തി വെക്കുന്നു കണ്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് കടന്നിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കടത്തി വെച്ചിട്ട് ഇതിങ്ങനെ നീഡിൽ മുകളിലേക്ക് ഇങ്ങനെ ആക്കണം കണ്ടോ. ഇതിങ്ങനെ താഴേക്ക് വരികയും മുകളിലേക്ക് ഇങ്ങനെ ആക്കണം. മുകളിലേക്ക് ഇങ്ങനെ ആക്കുമ്പോൾ ഒരു ഭാഗത്ത് വന്ന് തട്ടി നിൽക്കുന്നുണ്ട്. ടിക്കെന്നൊരു ശബ്ദത്തോടു കൂടി തട്ടി നിൽക്കും. അവിടെ വരെ ഈ നീഡിൽ കടക്കത്തുള്ളൂ. ഇതിൻ്റെ ഈ നീഡിൽ ബാറിൻ്റെ ഒരു പോർഷനിലെത്തുമ്പോൾ കണ്ടോ ആ ഒരു തടസ്സം വരുന്നിടം വരെ നമ്മൾ നീഡിലിടണം. അല്ലാതെ നീഡിൽ താഴ്ത്തി വെച്ചൊക്കെ ഇട്ടാൽ നീഡിൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. കറക്റ്റ് പൊസിഷനിൽ ഇത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് ഈ ക്ലാമ്പ് ഇതിലേക്ക് കടത്തി ടൈറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ക്ലാമ്പ് നമുക്കിങ്ങനെ താഴെ കൂടെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഈ ക്ലാമ്പ് മുകളിലേക്ക് കയറ്റി വയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചോണം സൂചി താഴോട്ട് പോകരുത് കേട്ടോ. സൂചി ആ ടിക്കെന്ന് കേൾക്കുന്ന ആ പൊസിഷനിൽ തന്നെ ഇരിക്കണം. സൂചി താഴോട്ട് പോകരുത്. എന്നിട്ട് നമുക്ക് ഈ ക്ലാമ്പ് ഇങ്ങനെ നമുക്ക് ആദ്യം കൈകൊണ്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്യാം. കൈകൊണ്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. കൈകൊണ്ട് നമുക്ക് ടൈറ്റ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തന്നെ അഴിച്ചെടുത്ത പോലെ തന്നെ ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കുക, ഈ സ്ക്രൂവിൽ പിടിച്ച് നോക്കുക ടൈറ്റ് ആയോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഈ നീഡിലേലും പിടിച്ച് നോക്കുക, നീഡിൽ എന്തെങ്കിലും ആടുന്നുണ്ടോ
അനക്കം വല്ലതും ഉണ്ടോ അങ്ങനെയൊക്കെ നോക്കുക. നീഡിൽ സ്ഥിരമായിട്ട് തന്നെ നിൽക്കണം, ആടാനൊന്നും പാടില്ല. അതാണ് കറക്റ്റ് പൊസിഷൻ. ഇനി നമ്മൾ മെല്ലെ ഇപ്പം നമ്മൾ നീഡിലിട്ട് കഴിഞ്ഞു. ഇനി നീഡിലിട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് എന്നാലും ഇതിൻ്റെ പൊസിഷൻ കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടി മെല്ലെ നീഡിൽ ഈ നമ്മുടെ ഈ റിങ് താഴേക്കാക്കുക. നമ്മൾ കൈകൊണ്ട് വേണം, കൈകൊണ്ട് ഇത് മെല്ലെ താഴേക്ക് ഇങ്ങനെ ആക്കുക. എന്നാൽ അപ്പോൾ നമ്മുടെ നീഡിൽ താഴേക്ക് ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് ഈ ഹോളിലേക്ക് തന്നെ വരുന്നുണ്ടോ എന്ന് ആദ്യം മെല്ലെ തന്നെ നോക്കുക. കാര്യം ആദ്യമേ സ്പീഡിൽ ചെയ്താൽ ചിലപ്പോൾ ഈ നീഡിൽ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നീഡിൽ അപ്പം തന്നെ ഒടിഞ്ഞു പോകും, അതിൻ്റെ ആ തുമ്പ് ഒടിഞ്ഞു പോകും. അപ്പം മെല്ലെ നമ്മൾ ആ ഹോളിലേക്ക് ഇറക്കി നോക്കി, എന്നിട്ട് അത് മുകളിലേക്ക് വന്നു ഓക്കെ ആണ്. അപ്പോൾ ഒരല്പം സ്പീഡിലൊന്ന് ചെയ്ത് നോക്കുക, ഓക്കെ ആണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു തുണി വെച്ചിട്ട് മെല്ലെ ഒന്ന് തയ്ച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നീഡിൽ കറക്റ്റ് പൊസിഷനിലാണ്, സ്പീഡിലും സ്ലോയിലും ഒക്കെ ഒന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ മെഷീനിൽ നീഡിൽ ചേഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ ആ സ്ലോട്ട് മാത്രം, ആ പരന്ന പോർഷൻ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതും നല്ല ടൈറ്റായിട്ട് തന്നെ വെക്കുക കേട്ടോ ഈ പോർഷൻ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി കമൻറ്റ് വരാറുണ്ട്, ഇതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്, പൊട്ടി പോകുന്നു ചേഞ്ച് ചെയ്തിടുമ്പോൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ച് നിങ്ങൾ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടാൽ മതി, നീഡിൽ പൊട്ടി പോവില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ ഷെയർ ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.